പോണേ. ആ എന്താ ഈ നേരത്ത്? നരനെ കുറിച്ച് ഒരു വിവരമില്ല. ചിന്നു മോളെ കാണാൻ മണർക്കാട്ടേക്ക് പോയതാ, ഇതുവരെ എത്തിയിട്ടില്ല. വിളിച്ചിട്ടേ ഫോൺ എടുക്കുന്നുമില്ല. ഇനി ജോസ് സാറിന്റെ വീട്ടിൽ പോയി കാണോ? ജോസ് സാറിനെ വിളിച്ചു, അവിടെയും ചെന്നിട്ടില്ല. ഇങ്ങ് വരുവച്ച അച്ഛൻ വിഷമിക്കാതെ. അതല്ല മോളെ, മുമ്പൊരു ദിവസം അവിടെ പോയിട്ട് വരുമ്പോ അവനെ ആരോ വെടിവെച്ചു കൊല്ലാൻ ശ്രമിച്ചതാ. അവൻ പോയപ്പോഴേ അതൊക്കെ എന്റെ മനസ്സിലുണ്ടായിരുന്നു. അത് മാത്രല്ലോ, അവനൊരു ഗുണ്ടയാണെന്നറിഞ്ഞതുകൊണ്ട് അവിടേക്ക് ചെല്ലരുതെന്ന് ഗാന്ധാരിയമ്മ പറഞ്ഞതല്ലേ. അവരുടെ വാക്ക് കേൾക്കാതെ ചെന്നതിന് ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായോ എന്നൊന്നും അറിയില്ല. എന്തോ സംഭവിച്ചിട്ടുണ്ട് മോളെ, അതുറപ്പാ. അല്ലെങ്കിൽ അവന് മൊബൈൽ അറ്റൻഡ് ചെയ്യാതിരിക്കേണ്ട കാര്യം എന്താ? എടുക്കുന്നില്ല അവൻ. ഞാനൊരു 100 തവണ വിളിച്ചതാ. കുഞ്ഞിനെ കാണാൻ പറ്റാത്തതുകൊണ്ട് അവൻ ആകെ വിഷമത്തിലായിരുന്നു. മിക്ക ദിവസങ്ങളിലും ശരിക്കും തുടങ്ങിയിട്ട് പോലുമില്ല. മോചിതയെങ്കിലും അവനോട് സ്നേഹത്തോടെ പെരുമാറിയിരുന്നെങ്കിൽ അവന് കുറച്ച് ആശ്വാസം കിട്ടിയേനെ. നരേട്ടന്റെ അവസ്ഥ അറിയാവുന്നതുകൊണ്ട് ഞാൻ കുറച്ച് സോഫ്റ്റ് ആയിട്ട് തന്നെയാ ഈ അടുത്ത ദിവസങ്ങളിൽ നരേട്ടനോട് ഇടപെട്ടത്. എന്നെക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നുണ്ട് നരേട്ടൻ ചിന്നുമോളെ, അതാ പ്രശ്നം. എന്നാൽ ഞാൻ ഇടയ്ക്ക് ശാന്തി തീരത്തേക്ക് വിളിച്ചിരുന്നു. നരന്റെ അച്ഛനാണെന്ന് പറഞ്ഞപ്പോ ആ മാനേജർ ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇനി ചിന്നുമോളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും മാറിയിട്ടുണ്ടോ? എങ്കിൽ അവരത് വിളിച്ചങ്ങ് പറഞ്ഞോടെ. അച്ഛൻ ടെൻഷൻ ആവാതെ, ഞാൻ അന്വേഷിക്കാം. എന്റെ ഉള്ളിലും നരേട്ടനോട് സ്നേഹമില്ലാന്ന് കരുതണ്ട. അതുകൊണ്ട് നരേട്ടനെ തിരിച്ചു കൊണ്ടുവരേണ്ടത് എന്റെ കൂടി ആവശ്യമാണ്. കുറച്ച് സമയത്തിനുള്ളിൽ ഇതിനൊരു പരിഹാരം കാണും. അച്ഛനിരിക്കെ ഞാൻ വേപ്പ വരാം. ഇടയ്ക്ക് വിളിച്ചപ്പോ മോളുടെ കാര്യം പറഞ്ഞ് കുറെ സങ്കടപ്പെട്ടു. എന്തിനടാ ഇനി ഇങ്ങനൊരു ജീവിതം എന്നും ചോദിച്ചു. അപ്പോഴേ ഞാൻ മാഡത്തിനെ വിളിക്കണമെന്ന് കരുതിയതാ. എന്തോ പന്തികട ഉണ്ട് മാഡം, അണ്ണ അത്രയ്ക്ക് സങ്കടത്തിലായിരുന്നു. എന്നെ വിളിച്ചപ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. എന്ത് സംഭവിച്ചെന്നറിയില്ല. ആത്മാർത്ഥമായിട്ട് പറയാം മാഡം, അണ്ണനിപ്പോ പഴയ ആളല്ല. മാഡം ജീവൻ തിരിച്ചു കൊടുത്ത ശേഷം മാഡത്തിന് വേണ്ടി ജീവൻ കളയം വരെ തയ്യാറായി നടക്കുമായിരുന്നു. ഇടയ്ക്കെപ്പോഴും മാഡം സ്നേഹത്തോടെ പെരുമാറിയപ്പോ എന്നെ വിളിച്ചുകൊണ്ടുപോയി എനിക്കിഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ വാങ്ങി തരികയും ചെയ്തു. അത്രയ്ക്ക് സന്തോഷമായിരുന്നു അണ്ണന്. മനസ്സിലായി എനിക്കെല്ലാം. വെറുപ്പ് കാട്ടി നടക്കുമ്പോഴും ഉള്ളിൽ സ്നേഹമില്ലായിരുന്നു എന്ന് കരുതണ്ട. അത് മനസ്സിൽ വെച്ചോണ്ട് നടന്നിട്ട് എന്താ മാഡം പ്രയോജനം? ജീവിതത്തോട് മടുപ്പ് തോന്നടാ എന്ന് അവസാനം കണ്ടപ്പോ അണ്ണൻ പറഞ്ഞിരുന്നു. മാഡം കുറച്ചുകൂടെ ആത്മാർത്ഥത കാട്ടിയിരുന്നെങ്കിൽ മോളെ കുറിച്ചുള്ള സങ്കടം ഇത്രത്തോളം അണ്ണൻ ഉണ്ടാവത്തില്ലായിരുന്നു. പറഞ്ഞിട്ട് കാര്യമില്ല, എത്രയും പെട്ടെന്ന് നരേട്ടനെ കണ്ടെത്തണം. നരേട്ടൻ പോകാൻ സാധ്യതയുള്ളിടത്തൊക്കെ അന്വേഷിക്കണം. ഞാൻ എന്റെ വഴിക്കും നോക്കാം. കുട്ടനും മറ്റുള്ളവരെ വിവരം അറിയിക്കേ. ചിലപ്പോ ഞങ്ങൾ പോലീസുകാരെ പെട്ടെന്ന് നിങ്ങൾ കാളെ കണ്ടെത്താൻ കഴിഞ്ഞേക്കും. മാഡം ഇനി അണ്ണൻ തിരികെ വരുവാണെങ്കിൽ അണ്ണനുമായി ഒന്നിക്കൂ. പെട്ടെന്ന് അതിന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും വെറുപ്പിക്കില്ല ഞാൻ. അതിനർത്ഥം ഞാൻ ഇപ്പോഴും നരേട്ടനെ സ്നേഹിക്കുന്നു എന്നാണ്. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒരിക്കലും അങ്ങേരെ വെറുത്തിട്ടില്ല എന്ന്. ആർക്കും ക്ഷമിക്കാനും മറക്കാനും കഴിയാത്ത കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നടക്കുമ്പോൾ പോലും വലിയൊരു ദാനം നൽകി നരേട്ടന്റെ ജീവൻ നിലനിർത്തിയവളാ ഞാൻ. പിന്നെ ഇപ്പോ ഞാൻ അങ്ങനൊരാളെ തള്ളിക്കളയേണ്ട കാര്യമെന്താ?
സ്നേഹിക്കുന്ന പുരുഷന് അച്ഛ എന്ന് വിളിക്കാൻ ഒരു കുഞ്ഞുണ്ടെന്നറിയുമ്പോൾ ഏതൊരു പെണ്ണും പ്രതികരിക്കുന്ന പോലെ ഞാനും പ്രതികരിച്ചിട്ടുള്ളൂ. ഇപ്പൊ മനസ്സിലായി കൂടുതൽ ആളാരാണെന്ന്. അതിന്റെ സ്നേഹം എന്തായാലും എന്റെ ഉള്ളിൽ ഉണ്ടാവും. ഒന്നും സംഭവിക്കരുതേ, മടങ്ങി വരണ എന്ന് തന്നെയാ പ്രാർത്ഥന. എന്തെങ്കിലും വിവരം കിട്ടുവാണെങ്കിൽ അറിയിക്കെ. അല്ല, ഇത് ആരാ വന്നിരിക്കുന്നത്? വാ, അകത്തേക്ക് വാ. ഇല്ല, ഞാൻ വന്നത് നരേട്ടിനെ തിരക്കിയാ. ഇവിടേക്ക് വന്ന ശേഷം ആള് തിരികെ എത്തിയിട്ടില്ല. അയ്യോ, എന്നെ കണ്ട ശേഷമാ പോയത്. നരേട്ടൻ നല്ല കുഞ്ഞിന്റെ അച്ഛനെന്ന് ഗാന്ധാര്യം അറിഞ്ഞു. അത് കൂടുതൽ പ്രശ്നമായി. എന്നോട് സംസാരിച്ചിട്ട് പോയപ്പോ തന്നെ മോചിതെ വിളിക്കണമെന്ന് ഞാൻ കരുതിയതാ, പിന്നെ അത് വിട്ടുപോയി. നരേട്ടൻ എന്താ പറഞ്ഞേ? ആള് വലിയ സങ്കടത്തിലായിരുന്നു, മരിക്കാൻ തോന്നുന്നു പോലും പറഞ്ഞു. എന്നെയും വിളിച്ചിരുന്നു, അപ്പോഴും ഈ രീതിയിലൊക്കെ തന്നെയാ സംസാരിച്ചത്. അല്ല, രഹനെ ഇപ്പോ വലിയ വിശ്വാസമല്ലേ ഗാന്ധാരിയമ്മയ്ക്ക്? എന്നാൽ നടന്ന സംഭവങ്ങളൊക്കെ രഹനയ്ക്ക് അവരോട് പറഞ്ഞുകൂടായിരുന്നു? ഞാൻ പറയാൻ നോക്കി, പക്ഷേ നരേട്ടിനെ കുറിച്ച് കേൾക്കാൻ അവർ തയ്യാറായില്ല. നല്ല ആൾക്കാരാ, പാവങ്ങൾക്ക് ഒരുപാട് ആശ്വാസം കൊടുക്കുന്നവരാ. എന്നാൽ ഈ ഒരു കാര്യത്തിൽ മാത്രം പിഴവ് പറ്റിപ്പോയി. നരേട്ടൻ അച്ഛനല്ല, എങ്കിലും ആ കുഞ്ഞിനെ അയാൾ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നുണ്ട്. ശരിയാ, കുഞ്ഞിന്റെ കാര്യം പറഞ്ഞ് എന്റെ മുമ്പിൽ നിന്ന് ഒരുപാട് കരഞ്ഞു നരേട്ടൻ. ഇതിനു മുൻപും അതുണ്ടായിട്ടുണ്ട്. എല്ലാം നഷ്ടപ്പെട്ടതുപോലെയായിരുന്നു സംസാരം. ഏറെ പ്രതീക്ഷയോടെ ഇരുന്നിട്ട് മോചിതയും നരേട്ടനെ കൈവിട്ട് കളഞ്ഞല്ലോ. ഞാൻ കുറച്ച് സോഫ്റ്റ് ആയിട്ടാ നരേട്ടനോട് ഈ അടുത്ത ദിവസങ്ങളിൽ പെരുമാറിയത്. എനിക്ക് ആളിനോടുള്ള ദേഷ്യം കുറഞ്ഞു കുറഞ്ഞു വന്നിരുന്നു. മുമ്പ് ഗുണ്ടയൊക്കെ ആയിരുന്നു, എന്നാൽ ഇപ്പൊ ആള് സാധുവ. എങ്ങനെയെങ്കിലും നരേട്ടനെ കണ്ടെത്തണം മോചിതേ. എന്നിട്ട് നിങ്ങൾ ഒന്നിച്ച് താമസിക്കണം. കഴിയുമെങ്കിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയിട്ട് ആ കുഞ്ഞിനെയും കൂടെ കൂട്ടണം. വിളിച്ചിട്ട് എടുക്കുന്നില്ല, എവിടെ പോയി കണ്ടുപിടിക്കണം എന്നറിയില്ല. ഞാൻ ഏതായാലും ഗാന്ധാരിയമ്മയെന്ന് കാണട്ടെ. ശരി എന്നാ. ഞാൻ മോചിത, സർക്കിൾ ഇൻസ്പെക്ടറാ. ഓ, വരൂ. ഇതെന്റെ മോളാ. ഹലോ, ഇരിക്കൂ. എന്താ വന്നത്? അമ്മയുടെ ഉടമസ്ഥതയിലുള്ള ശാന്തി തീരത്തെ അന്തേവാസിയല്ലേ ചിനുമോള്? അതെ. ആ കുട്ടിയെ കാണാൻ അതിന്റെ അച്ഛൻ വന്നിരുന്നു. വാക്കത്തി നരൻ എന്ന ഒരു ഗുണ്ട വന്നിരുന്നു. അയാൾ ചിന്നമോളുടെ അച്ഛനല്ല. അങ്ങനെ പറയുമ്പോഴും ആ കുട്ടി അയാളെ അച്ഛനായിട്ട് അംഗീകരിക്കുന്നുണ്ടല്ലോ. അങ്ങനെ അംഗീകരിച്ചതുകൊണ്ട് മാത്രം അയാൾ കുഞ്ഞിന്റെ അച്ഛനാവണമെന്നില്ല. ഓർമ്മ വെക്കുന്നതിന് മുൻപ് അച്ഛാന്ന് വിളിക്കാൻ അയാൾ കുഞ്ഞിനെ പഠിപ്പിച്ചു. അങ്ങനെ വരുമ്പോ കുഞ്ഞിന്റെ ചിന്തയിൽ പിന്നെ അയാൾ തന്നെയാണ് അതിന്റെ അച്ഛൻ. ശരി, നരൻ വന്നിട്ട് എവിടേക്കാ പോയത്? എവിടേക്കാ പോയെന്നൊന്നും അറിയില്ല. ശാന്തി തീരത്തേക്ക് ഇനി മേലിൽ വരരുതെന്നാ പറഞ്ഞുവിട്ടത്. അയാൾ ഒരു വാടക ഗുണ്ടയാണ്. അങ്ങനെ വരുമ്പം മാഡം വന്നത് ഏതെങ്കിലും പോലീസ് കേസുമായി ബന്ധപ്പെട്ടാണെന്ന് കരുതിക്കോട്ടെ. ഒരാള് ഗുണ്ടയാക്കപ്പെടുന്നതും
അയാൾ ഗുണ്ടായിസത്തിൽ നിന്നൊക്കെ മാറി നല്ലവനായിട്ട് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ അത് സമ്മതിക്കാത്തതും സമൂഹം തന്നെയാമേ. ആയിരിക്കാം, എന്തായാലും അയാളുടെ പാസ്റ്റിനെ പറ്റിയൊക്കെ അറിഞ്ഞവരാണ് ഞങ്ങള്. ചിന്നമോളുടെ അച്ഛൻ കൊല്ലപ്പെടാൻ കാരണം അയാളാ. ശരിക്കും പറഞ്ഞാൽ അച്ഛനെ കൊന്നിട്ട് മകളെ സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു ദുഷ്ടൻ, അതാണ് നരൻ. അത് മനസ്സിലാക്കിയ സ്ഥിതിക്ക് നിങ്ങളെപ്പോലെ നിയമം കൈയാളുന്ന ഒരാള് വന്ന് അവനെ ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അതൊന്നും ഉൾക്കൊള്ളാൻ ഞങ്ങൾക്കാവില്ല. നരൻ എന്ന വ്യക്തിയെ ഞാൻ അറിഞ്ഞതുപോലെ നിങ്ങൾക്കാർക്കും അറിയാൻ കഴിഞ്ഞെന്ന് വരില്ല. ഞങ്ങൾക്കത് അറിയണമൊന്നുമില്ല. ആദ്യം അയാൾ ക്രിമിനൽ ആണെന്ന് അറിഞ്ഞു, പിന്നെ അയാൾ ചിന്നമോളുടെ അച്ഛനല്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് അയാളെ കുറിച്ച് ഞങ്ങൾക്കൊന്നും കേൾക്കണ്ട. ഇവിടെ വന്ന് മടങ്ങിയ നരനെ ഏതായാലും കാണാനില്ല. അതിന്റെ ഉത്തരവാദി ഞങ്ങളല്ല. വാളെടുത്തവൻ വാളാലെ എന്നാണല്ലോ. അതുകൊണ്ട് വീട്ടിൽ നിന്ന് പുറപ്പെടുന്ന അവന്റെ ഒക്കെ യാത്ര വീട്ടിൽ തന്നെ അവസാനിക്കണമെന്നില്ല. അതിനിടയിൽ ശത്രുക്കളുടെ മുന്നിൽ ചെന്ന് പെട്ടാൽ പിന്നെ അവനെ ആർക്കും ജീവനോടെ കാണാൻ പറ്റില്ല. എത്ര വലിയ ഗുണ്ടയാണെന്ന് പറഞ്ഞാലും ചിലർക്കൊക്കെ അവരെ വെറുക്കാൻ കഴിഞ്ഞില്ല എന്ന് വരും. അവർ കൂടെ വേണമെന്ന് തോന്നും. ആയിക്കോട്ടെ, ഞങ്ങളുടെ സ്ഥാപനത്തിൽ വന്ന് അയാള് ശല്യം ചെയ്യാതിരുന്നാ മതി. ഒരു പോലീസ് ഓഫീസറായ ഞാൻ ഒരിക്കലും ഒരു വാടക കൊണ്ടെ ന്യായീകരിക്കില്ല. അങ്ങനൊരു ബോധമെങ്കിലും അമ്മയ്ക്കും മോൾക്കും വേണം. ഞങ്ങൾ നേരിട്ടറിഞ്ഞ കഥകളാണ് ഞങ്ങൾക്ക് പ്രധാനം. അതിനെ തിരുത്താൻ നോക്കണ്ട. കന്താരി വിടരും കാശ്മീര. തമ്പുരാനെ, തമ്പുരാൻ ഇവിടെ ചൊറിഞ്ഞോണ്ടിരുന്നോ? എടാ, തമ്പുരാനല്ലെന്ന് തെളിയിക്കാൻ ഒരാള് വന്നിട്ടുണ്ടെന്ന്. എടാ മോജിത് അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട് ഗാന്ധാരി അമ്മയോടും നിന്റെ കാമുകിനോടും. അവൾ എന്താ പറയുന്നത്? ഓ, അതൊന്നും എനിക്കറിയാൻ പാടില്ല. ഞാൻ അവളെ കണ്ടതും അവിടെ നിന്ന് ഇറങ്ങി ചാടി ഓടുകയായിരുന്നു. അവൾ ഇങ്ങോട്ട് അങ്ങനെ കയറി വരുവോ? ഓ, അതൊന്നും പറയാൻ പറ്റൂല. ഫ്രണ്ട് വാതിൽ കുറ്റിട്ടോ? ഏ ഇല്ല, ഇന്നത്തോടെ എല്ലാം തീരുന്നാ തോന്നണേ. വാക്കത്തി നരനെ ന്യായീകരിക്കാൻ ഒരു പോലീസ് ഓഫീസറും എത്തി. ഒരു ലേഡിയാ, വനിതാ സർക്കിൾ ഇൻസ്പെക്ടർ. എന്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നവർ പണം വാരി എറിയും. അവര് ഗുണ്ടകളെയും പോലീസുകാരെയും ഇടും. നിയമം കൈയാളുന്നവർ വന്നു കഴിഞ്ഞാ സത്യങ്ങൾ അറിയാൻ പറ്റുമല്ലോ. ഇത് തന്നെയാ ഞാൻ അമ്മയോടും പറഞ്ഞത്. വാക്കത്തി നരന് വേണ്ടി വക്കാലത്ത് പറയാനാണ് വന്നതെങ്കിലും കൂട്ടത്തിൽ ചെലപ്പോ ശക്തിയേട്ടനെയും തെരയുന്നുണ്ടാവും അവരുടെ കണ്ണുകള്. അതെ, ആ പോലീസ് ഓഫീസറുടെ പേരെന്താന്നാ പറഞ്ഞേ? മോചിത. ഓ, ഞാൻ ആ പേര് ആലോചിച്ചോണ്ടിരിക്കുന്നു. ഈ വാക്കത്തി നരന്റെ കെട്ടിയോളാണ് മോചിത. തമ്പുരാൻ അറിയാവളെ, പിന്നെ പഴയതൊക്കെ മറന്നുപോയതുകൊണ്ട് ഒന്നും ഓർക്കാത്തതാ. നെയ്യാറ്റിങ്കര മോചിത എന്നാണ് അവളുടെ യഥാർത്ഥ പേര്. ദേ ഭൂലോക പഴയായിരുന്നു, പിന്നെ ചാട്ടക്കാരി ഓട്ടക്കാരി ആയതുകൊണ്ട് പോലീസിൽ കയറി, ഇപ്പൊ സി ഐ ആയി. ഈ വാക്കത്തി നരൻ മോചിത പോലീസിൽ കയറുന്നതിന് മുമ്പ് പോലീസുകാരെ പേടിച്ച് അവളുടെ വീട്ടിൽ ഒളിച്ച് താമസിച്ചിട്ടുണ്ട്. അന്ന് പ്രേമിച്ച് കെട്ടിയതാ. ഇടയ്ക്ക് ബന്ധം വേർപെടുത്തിയെന്നോ ഭാര്യ ഭർത്താവിനെ ലോക്കപ്പിലിട്ട് തല്ലിയെന്നോ എന്നൊക്കെ കേട്ടായിരുന്നു. അതാണ് ഞാൻ പിന്നെ ആലോചിക്കണേ. അവർ തമ്മിൽ വീണ്ടും ഒന്നിച്ചാ. ശരുണേട്ടൻ പറയുന്നതൊക്കെ സത്യമാണെങ്കിൽ അവർ വന്നതിലും ദുരുദ്ദേശമുണ്ട്. അല്ലെങ്കിൽ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക് കാവേരി, ഈ പറയുന്നവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ട്. ഒരുത്തൻ സ്വന്തം മോളാണെന്ന് പറഞ്ഞ് ചിന്നു മോളെ ശാന്തി തിരുത്ത് കൊണ്ടുവിട്ടു. അന്വേഷിച്ച് ചെന്നപ്പോഴോ
ചിന്നിമോളുടെ അച്ഛൻ കൊലയാളിയാ. എന്നിട്ട് വേറൊരുത്തിയും കിട്ടി. ഇവനൊക്കെ ആണാണോ മനുഷ്യനാണെന്ന് പറയാൻ തന്നെ പ്രയാസമാണ്. അല്ല, കാബരി അമ്മയും വിട്ടൊന്നും പറഞ്ഞില്ലല്ലോ. ഇല്ല, ശാന്തി തീരത്ത് വന്ന് മടങ്ങിയ ശേഷം വാക്കുത്തി നരനെ കാണാനില്ലാന്ന്, അതുകൊണ്ട് അന്വേഷിച്ച് വന്നതാ. ഓ എന്റെ അമ്മോ, കണ്ണ് മരവിച്ചു പോണ രീതിയിൽ കൊലപാതകം നടത്തുന്നോനാ. അവൻ ആരെങ്കിലും തല്ലിക്കൊന്ന് കാണും. ഇത്തരക്കാരി മരിക്കാ വേണ്ടത്. ക്ഷത്രിയരക്തമായതുകൊണ്ടായിരിക്കും ഇയാൾ ഇന്ന് കഥകളൊക്കെ അറിഞ്ഞപ്പോ അവനെ വെട്ടി കീറാനാ തോന്നിയ. കാവേരി ഒരു അവസരം ഒരുക്കി തന്നാ മതിയായിരുന്നു, ഞാനത് ചെയ്തേനെ. എന്റെ തമ്പുരാൻ ഇനി ആരെയും കൊല്ലണ്ട, ഒരു ഉറുമ്പിന് പോലും. എങ്ങനെയുണ്ടായിരുന്നു എന്റെ കഥ പറച്ചിൽ? നെയ്യാറ്റിങ്കര മോചിതയോ എവിടുന്ന് കിട്ടിയിടുവത്? എടാ സമയത്തെല്ലാം വരൂടാ, സരസ്വതി കടാക്ഷമാണ് എന്റെ നാക്കിൽ. സരസ്വതി കടാക്ഷം? അപ്പൊ അവളും വന്നു വാക്കത്തി നിറഞ്ഞ അന്വേഷിച്ച്. അതിൽ നിന്ന് എന്താ മനസ്സിലാക്കേണ്ടത്? അവര് വീണ്ടും അടുത്തു കഴിഞ്ഞു, അല്ലെങ്കിൽ ഒന്നിച്ചു കഴിഞ്ഞു. എന്റെ മരണത്തിൽ സന്തോഷിച്ചവരൊക്കെ ജീവിതം തുടങ്ങിയിരിക്കുന്നു. പറഞ്ഞത് കെട്ടുകഥയാണെങ്കിലും ഒരു ക്ഷത്രിയനെ പോലെ യുദ്ധം ചെയ്യാനാണോ ഇനി എന്റെ തീരുമാനം? എല്ലാ തലയും ഞാൻ അരിഞ്ഞു വീഴ്ത്തു, ആരും ജീവിതം ആസ്വദിക്കില്ല. അവസാന ശബ്ദം ഒന്ന് കേൾക്കണം തോന്നി. നമ്മൾ തമ്മിൽ ഇനി കാണില്ല,
എന്റെ ശബ്ദം പോലും മോചിത കേൾക്കില്ല. എന്നെ കൊണ്ടുള്ള ശല്യം ഉണ്ടാവില്ല. ജീവിതം മടുത്തു. അതുകൊണ്ട് ഞാൻ പോവുക. ഹലോ ഹലോ നരേട്ട, ഹലോ. നിങ്ങൾ നിൽക്കേണ്ട സ്ഥലത്ത് നിങ്ങൾ നിന്നില്ലെങ്കിൽ നാളെ ഞാനും ഇവിടുന്ന് ഇറങ്ങും, അവിടുന്ന് അവളും. സത്യം പറഞ്ഞുണ്ടല്ലോ, ഞാനിപ്പോ ഒരു സ്വപ്ന ലോകത്തമ്മേ. ചില നേരത്ത് തോന്നും ഞാൻ സ്വപ്നം കാണുന്നതിലും അപ്പുറമാണെന്ന്. വെറുതെ അരഞ്ഞു തിരിയുന്ന മോനെ കുറിച്ച് ആലോചിച്ച് സമയം കളയാതെ ഉയർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന മോളുടെ പിന്നാലെ വാമനുഷ്യ, അതേ ഉള്ളിനി രക്ഷ കേട്ടോ.